ആത്മീകനെ സംബന്ധിച്ച് എക്കാലവും ഉയരത്തിലുള്ളത് ചിന്തിക്കുകയും ഉയരത്തിലുള്ളത് അന്വേഷിക്കുകയും വേണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. ഇവിടെ ധന്യനായ പൗലോസ്ലീഹ കൊലോസിലെ വിശുദ്ധന്മാർക്ക് ലേഖനം എഴുതുമ്പോൾ 3:1 വാക്യത്തിൽ പൗലോസ് വെളിപ്പെടുത്തിയിരിക്കുക, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പി. ഉയരത്തിലുള്ളത് അന്വേഷിക്കണം, ഉയരത്തിലുള്ളത് ചിന്തിക്കണം. ഇതൊക്കെ വേദപുസ്തകത്തിന്റെ ആഴിമേറിയ ആശയങ്ങളാണ്. 100 ആവശ്യങ്ങൾ നമുക്ക് മുമ്പിൽ വരുമ്പോഴും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മെ പഠിപ്പിച്ചൊരു കാര്യം മത്തായി സുവിശേഷത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ളത് എന്ത് കഴിക്കും, എന്തുടുക്കും ആദിയായ ചോദ്യങ്ങൾ മനുഷ്യ മനസ്സുകൾ ഉദിക്കാറുണ്ട്. ദൈവം പറയുക, ഇതൊന്നും ഓർത്ത് നിങ്ങൾ വിചാരപ്പെടണ്ട, മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടുകൂടെ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ബൈബിൾ പഠിപ്പിക്കുന്നത് എന്താണ്? 1 ആത്മീകത്തിന് മുൻഗണന കൊടുക്കുക, അപ്പോൾ ഭൗതിക കാര്യങ്ങൾ ദൈവം കൃത്യമായി നടത്തിക്കും. ആത്മീയ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്താൽ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും നിനക്ക് രാജകീയമായി ദൈവം തന്നതിനെ പോറ്റി. അപ്പം നമ്മുടെ ചിന്തകളും അന്വേഷണങ്ങളും ഉയരത്തിലുള്ളതാണ്. മറ്റൊരു ഭാഗത്ത് വചനം പഠിപ്പിക്കുക, നിന്റെ നിക്ഷേപം ഉള്ളടക്കം നിന്റെ ഹൃദയം ഇരിക്കും. അപ്പൊ ഭൂമിയിൽ മാത്രം സ്വരൂപിക്കാതെ നമ്മൾ ഉയരത്തിലും സ്വരൂപിക്കും. ഭൂമിയിൽ മാത്രം നോട്ടം വെക്കാതെ ഉയരത്തിലും നോട്ടം വെക്കണം. ഭൂമിയിലെ മാത്രം അന്വേഷിക്കാതെ ഉയരത്തിലെ അന്വേഷിക്കണം. അതുകൊണ്ട് ഉയരത്തിലെ ആരന്വേഷിക്കുമോ, സ്തോത്രം, അവനെ നോക്കി സ്വർഗം സന്തോഷിക്കുക. നമ്മുടെ ചിന്തകൾ, നമ്മുടെ നോട്ടങ്ങൾ, നമ്മുടെ അന്വേഷണങ്ങൾ സ്വർഗവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. കണ്ണുകളെ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ ഭൂമി ഞങ്ങൾ ജീവിക്കും, ഞങ്ങൾക്ക് ധാരാളം ആവശ്യമുണ്ട്, അതെല്ലാം ഉയരത്തിലേത് അന്വേഷിക്കുകയും ഉയരത്തിലെ ചിന്തിക്കുകയും ചെയ്താൽ ഞങ്ങൾക്കതെല്ലാം നടത്തിത്തരാമെന്ന് വാക്കു പറഞ്ഞ ദൈവമേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുടെ ആവശ്യങ്ങൾ ഓരോന്നും ദൈവം നടത്തിക്കൊടുക്കും. ഇവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യം, ഇവരുടെ കുടുംബത്തിന്റെ കാര്യം, അവരുടെ സാമ്പത്തിക കാര്യം, അവരുടെ ആത്മീയ കാര്യം എല്ലാം ദൈവം നടത്തിക്കൊടുക്കും. നിന്റെ നാമം ചൊല്ലി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും. അവർ അനുഗ്രഹിക്കപ്പെടട്ടെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. നിശ്ചയമായി ഉയരത്തിലുള്ളത് അന്വേഷിക്കുക, നിന്റെ എല്ലാ കാര്യവും ദൈവം നടത്തിത്തരും.